നക്കരക്കുന്നിന്റെ വിരിമാറിൽ മുക്കണ്ണൻ ദേവന്റെ മടിത്തട്ടിലിതാ ആളും അരങ്ങും അഴകോടെ ഒരുങ്ങിക്കഴിഞ്ഞു. സ്വർണവർണ്ണ സൂര്യന്റെ പൊൻപ്രഭ ശോഭയുള്ള സിന്ധൂര തേജസ്സായിത അവൻ വന്നു ചേരുന്നു. 1000 വീരന്മാർ അഴകിൽ എഴുന്നള്ളി നിന്നാലും ശരി, 1000 സൂര്യനങ്ങ് മാനത്തുതിച്ചാലും ശരി, ഏതു പ്രൗഢിയെയും 7 അഴകുകൊണ്ട് വെല്ലുവിളിച്ചു തോൽപ്പിക്കാൻ എണ്ണക്കറുപ്പുള്ളൊരു അവതാര പിറവിയുണ്ട് ഇവിടെ. അതെ, ഇവിടെ ഇവിടെ അതെ, ഉയരപ്പെരുമ കൊണ്ട് ആരെയും അടിയറു പറയിപ്പിക്കുവാൻ ഇവൻ ഏകഛത്രാധിപതിയല്ല. തലമുകളിലെ സൂര്യനെ തലക്കുന്നികൊണ്ട് തഴുകി തലോടാൻ ഇവൻ സൂര്യപുത്രനുമല്ല. ശരീരം കൊണ്ട് ഭീമനുമല്ല, സ്വഭാവം കൊണ്ട് ക്ഷത്രിയനുമല്ല, നിലവിന്റെ ഭീമവാനുമല്ല, അളവിന്റെ കൊടുമുടിയല്ല. ഈരട്ടച്ചങ്കൻ എന്ന വിളിപ്പേര് നേടാൻ ഇരുകൊമ്പിലും ചോരക്കറ പൂണ്ട ചരിത്രവും ഇവനില്ല. അതെ, അക്ഷരങ്ങൾ അഗ്നിജ്വാലയായി മാറ്റി ഇവനെ ഇങ്ങനെ വാഴ്ത്തിപ്പാടണമെങ്കിൽ ആരായിരിക്കും ഈ കടന്നു വരേണ്ടത്? അഴകുകൊണ്ട് അർത്ഥം നൽകിയവൻ, ലക്ഷണങ്ങളാൽ ലക്ഷങ്ങൾ ലാളിച്ചു പോരുന്ന ലക്ഷണ പെരുമാൾ, കാണുന്നവരെല്ലാം കണ്ണു നിറച്ച് കാണാൻ കൊതിക്കുന്ന കരിമുകിൽ വർണ്ണൻ, എണ്ണക്കറുപ്പിൽ നിറഞ്ഞാടുന്നവൻ, പട്ടങ്ങൾ ഒത്തിരി ചൂടിയവൻ, എണ്ണമില്ലാത്ത പൂരങ്ങളിൽ എഴുന്നള്ളി നിൽക്കുന്ന ഒരേ ഒരു ഗജരാജ പ്രജാപതി, ആരും കൊതിക്കുന്ന ഉയരങ്ങൾ ആരിലും മുന്നേ കീഴടക്കിയാണൊരുത്തൻ. ആനക്കേരളത്തിന്റെ വിരിമാറിൽ അക്ഷരനഗരി ഇറക്കിയ തുറുപ്പു ചീട്ട്, കഴിവുകൊണ്ട് കാലം കാലടി ചുവട്ടിലാക്കിയ കരിവീര തിരുമകൻ, ഏതു നാവിലും വിളയാടുന്ന 7 അഴകിന്റെ ആനച്ചന്തം, അഴകിന്റെ രാജസൂയത്തിന് കോടിക്കോടി പുരുഷാരങ്ങളെ അകമ്പടിയാക്കുന്നവൻ. ഇതാ ഗജരാജ വജ്രം, ഗജരാജ മാർത്താണ്ഡൻ, നവലോക സുന്ദര ഛത്രാധിപതി, കതിർവില്ലഴകൻ, സാക്ഷാൽ പാമ്പാടി രാജൻ. ആനക്കോട്ടയത്തിന്റെ ഉരുക്കുകോട്ട കാക്കും അമരക്കാരൻ, ഗജരാജകുലത്തിന്റെ ഗാംഭീര്യമുള്ള ഗന്ധർവൻ, സാക്ഷാൽ ഗജേന്ദ്രകർണൻ, ഗജരാജ സൂര്യൻ, പാമ്പാടി രാജൻ. ആരു വന്നാലും എന്തുകൊണ്ടളന്നാലും ശരി, അഴകുകൊണ്ട് ഇവനെ വെല്ലാൻ ആനക്കേരളത്തിൽ ഇന്നോളമില്ലാരും. ഉത്തരദിക്ക് കടന്നു വന്ന ഉയരക്കേമന്മാർക്ക് ഉത്തമമാം അഴകുകൊണ്ട് ഉത്തരം കൊടുത്ത് ഉത്തുംഗ ശൃംഖനാണിവൻ. കേവലം ഒരു പ്രതിഭയല്ലവൻ, പേരുകേട്ട പ്രതിഭാസമാണ്. അതെ, നാടും നഗരവും അടക്കി വാഴുന്ന ഇവനെ നാലാർ കൂടുന്ന മണ്ണിൽ 100 നാവുകൾ ചേർന്ന് നിന്ന് വിളിച്ചു നാട്ടുരാജാവ്. അതെ, ഇവൻ കോടനാടിന്റെ കൂരൂരിൽ കാട്ടിൽ പിറന്ന നാട്ടുരാജാവ്. കോടനാടൻ തടിക്കൂട്ടിൽ വീരസ്യം കൊണ്ട് വർണ്ണ വിപ്ലവം കുറിച്ച പഴയ കോടനാട് ബാസ്റ്റ്യൻ, തേടിയെത്തിയ മൂടം കല്ലുങ്കിൽ ബേബിയച്ചായന്റെ കൈയും പിടിച്ച് പാമ്പാടിയിൽ ഓടിക്കളിച്ചു വളർന്നവൻ, പാമ്പാടിക്കരയുടെ പൊന്നുപുത്രനായി നാട്ടുകാർക്ക് കളിക്കൂട്ടുകാരനായവൻ ഇവൻ. പാമ്പാടിയുടെ പാവം പാവം അപ്പൂസ്, എല്ലാവർക്കും പ്രായത്തിൽ എണ്ണമില്ലാത്ത വൻമരങ്ങളെ മലർത്തിയടിച്ച് ക്ഷുഭിത യൗവനം,
പാറമേക്കാവിലമ്മയ്ക്ക് പൊൻപീഠമൊരുക്കി പേരും പെരുമയും നേടിയ പെരുമാൾ നെന്മാറവേലയ്ക്ക് നെടുനായകനായി ഇറങ്ങി പാലക്കാടിന്റെ ചൂടുള്ള മണ്ണ് കാലടി ചുവട്ടിലൊതുക്കിയ പെരുമാൾ ഇത്തിത്താന തിളങ്കാവിൽ ഇടതടവില്ലാതെ എഴുന്നള്ളി ഇതിഹാസം രചിച്ച ഈ ബകുലനായകൻ കാലങ്ങൾക്ക് ശേഷം പൂർണ്ണത്ര ഈശ്വരന്റെ തൃക്കേട്ടത്തിടമ്പിന് നേരവകാശിയായ നാട്ടാന ചേകവൻ ഉത്രാളിക്കാവിലെ ഉഗ്രസ്വരൂപണിക്ക് ഉത്തമ പീഠമായി ഉയരക്കേമന്മാരെ ഒപ്പം നിർത്തിച്ച പെരുമാൾ തിരുവൈക്കത്തപ്പന്റെ മാനസപുത്രൻ ആറ്റുകാലമ്മ എഴുന്നള്ളി നിന്ന ആരോമൽ പുത്രൻ വടക്കനപ്പന്റെ അനുഗ്രഹം കിട്ടിയ വീരപുത്രൻ ഇതാ തിരുനക്കര ദേവരുടെ തിരുമണ്ടിൽ അടിതെറ്റാതെ പടിയിറങ്ങി അവൻ വരികയാണ്. പേരുകേട്ട ചട്ടക്കാർക്ക് പോലും പേരും പെരുമയും നേടിക്കൊടുത്ത് പ്രൗഢിയോടെ രാമപുരം സാജൻ രാജാവാക്കി വളർത്തിയ ആ പഴയ രാജനായി ഇത്തിത്താനം ചന്തുവാസാനും ഓണക്കൂർ വിനോദും വാടാനപ്പള്ളി സുനിയുമെല്ലാം ചിട്ടവട്ടം കൊണ്ട് ചട്ടം കൈകാര്യം ചെയ്ത രാജനായി ചാലച്ചിറ രാജീവ് ചങ്കൂറ്റവും ചങ്കുറപ്പും പഠിപ്പിച്ച രാജനായി പ്രശാന്തിന്റെ കൈപിടിച്ച് പടവുകളേറിയ പാമ്പാടി രാജനായി അവൻ അവതരിക്കുകയാണ്. വന്നിടവും ചെന്നിടവും വന്ന വീരപിറവി വിമർശിച്ചവർക്ക് മുന്നിലും വിറകൊള്ളാതെ വിജയസൂര്യനായി നെഞ്ചും വിരിച്ചു നിന്നവൻ ഒതുക്കാൻ നോക്കിയവരെ അകറ്റി നിർത്തി പടനയിച്ച ഒന്നാം തരം ആൺപിറപ്പ് ആരാധക ഹൃദയങ്ങളിൽ അഴകുകൊണ്ട് ആഴ്ന്നിറങ്ങിയ ആരാധനാ പുരുഷനായി ഇതാ വന്നെത്തി നിൽക്കുന്നു കേജരാജ ലക്ഷണ പെരുമാൾ പാമ്പാടി രാജൻ. പണ്ട് പ്രശാന്തിന്റെ കൈപിടിച്ചു വന്ന് താൻ ചരിത്രം രചിച്ച തട്ടകത്തിൽ ഇന്ന് ഇടംബലം നയിച്ച് കൂട്ടായി കൂടെയുള്ള രതീഷിന്റെയും സിനോയുടെയും ഒപ്പം കടന്നു വന്ന് താൻ രചിച്ചു പോയ ആ പഴയ രാജസൂയ പ്രൗഢി വീണ്ടെടുക്കാൻ രാജാതിരാജൻ പാമ്പാടി രാജന് ദേവരുടെ തിരുമണ്ണിലേക്ക് ശതകോടി സ്വാഗതം.